ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ നമ്മളിന്നിവിടെ നാഷണൽ ടീം സെലക്ഷൻ്റെ ഫ്യൂച്ചർ പാക്ക് ഓപ്പണിങ്ങിൻ്റെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബെൽജിയം ഉണ്ട്. ബെൽജിയത്തിൽ അടിപൊളി നമ്മുടെ ഡിബ്രൂയിൻ ഉണ്ട്. പിന്നെ ഇംഗ്ലണ്ട്, പോർച്ചുഗൽ, ഫ്രാൻസ്, അങ്ങനെ 4 ടീമുകളാണ് നമുക്കുള്ളത്. ബെൽജിയം അങ്ങക്ക് നോക്കിയാൽ കാണാം 600 ക്ലബ് കോയിൻസേ ഉള്ളൂ. അത് നമ്മൾ 4 എണ്ണം ഓരോ വീതം ചെയ്യും. പിന്നെ ഇംഗ്ലണ്ടും ഫ്രാൻസ് 2 എണ്ണം ചെയ്യും. ഇംഗ്ലണ്ടിൽ ഹാരി കെയ്നൊക്കെ ഉണ്ട്, അർണോൾഡ്, സ്റ്റെർലിങ് ഒക്കെ ഉണ്ട്, സാൻജോ. പോർച്ചുഗലിൽ ക്രിസ്ത്യാനോ ഉണ്ട് ഗൈസ്, അതുപോലെ തന്നെ ഫെലിക്സ് ഉണ്ട്. ഫ്രാൻസിൽ പോർച്ചുഗൽ തന്നെയാണ് അടുത്തത്. പോർച്ചുഗൽ ക്രിസ്ത്യാനോ, വേറെ ആര്, ഫെലിക്സ് ഉണ്ട്. പിന്നെ ഫ്രാൻസിലെ എംബാപ്പെ, എംബാപ്പെ ഉണ്ട് ഗൈസ്, 99 എംബാപ്പെ. അതുപോലെ തന്നെ റാഫേൽ വരാനെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഫസ്റ്റ് ഡ്രോ ചെയ്യാൻ പോവാണ്. ബെൽജിയമാണ് ഫസ്റ്റ് ഡ്രോ ചെയ്യണേ. ഡിബ്രൂയിൻ വേറെ ആരെയും വേണ്ട. അടിപൊളി ആനിമേഷനാണ്. നമുക്ക് കഴിഞ്ഞ ഇയർ അവൈലബിൾ ആയിട്ടുള്ള നാഷണൽ ടീമിൻ്റെ അതേ ആനിമേഷനാണ് ഇക്കൊല്ലം. ഡിബ്രൂയിൻ അല്ല ഗൈസ്, ഡിബ്രൂയിൻ്റെ നല്ല വെളുത്ത കാലുകളാണ്. ഇതാരാണ്, ഇതേതാണ്? ഓ, ഡിനായറാണ് ഗൈസ്, ഡിനായർ. ഒളിമ്പിക് ലിയോണിൻ്റെ ഡിനായറാണ്. അടിപൊളി പ്ലെയറാണ്, ബട്ട് നമുക്ക് വേണ്ടില്ലായിരുന്നു. സാരല്ല. അടുത്ത് നമ്മൾ ഇംഗ്ലണ്ട് ഡ്രോ ചെയ്യാൻ പോണ്. ഇംഗ്ലണ്ട് ഡ്രോ ചെയ്യാൻ എന്താണ് ബഫറിങ്, ഇംഗ്ലണ്ട് ചെയ്യാൻ പോണ്. സൈൻ അടിച്ചു. സൈൻ ജഡൻ സാൻജോ ഓർ ആർണോൾഡ്. സ്റ്റെർലിങ്ങിന് വേണ്ട ഗൈസ്, സ്റ്റെർലിങ് നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. ആരാണ്, സ്റ്റെർലിംഗ് ആണോ? ഓ നോ, സ്റ്റെർലിംഗ് അല്ല ഗൈസ്. പിന്നെ ഇതാരാ? ഗോമസ്, നമ്മുടെ ലിവർപൂളിൻ്റെ സെൻറ്റർ ബാക്ക് ഗോമസ് ആണ് ഗൈസ്. ഗോമസ്. നമുക്ക് അടുത്ത ഡ്രോ, അതായത് അടുത്ത ഡ്രോ നമ്മൾ പോർച്ചുഗലാണ് ചെയ്യാൻ പോണത് ഗൈസ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഓർ ഫെലിക്സ്. ഫെലിക്സ് 96 or 97 അങ്ങനെ എത്ര ആണ് തോന്നുന്നു ഓവറോള്. ഇതാരാണ്, കറുത്ത കാലുകളാണല്ലോ ഗൈസ്. ഓ, ഡാനിയൽ പെരേര ഗൈസ്. അടിപൊളി പ്ലെയറാണ്, ബട്ട് ഓവറോൾ കുറവായിരിക്കും. ഡാനിയൽ പെരേര നമുക്ക് വേണ്ടല്ല ഗൈസ്. അടുത്ത നമ്മളെ ഫ്രാൻസ് ആണ് ഗൈസ്. എംബാപ്പെ. കൊനമി പ്ലീസ് ഗിവ് മീ എംബാപ്പെ ഓർ വരാനെ. എംബാപ്പെ ഗൈസ്, എംബാപ്പനെ മതി. എംബാപ്പെ. ഓ, ഇറ്റ്സ് എ ലെഫ്റ്റ് ഫൂട്ടർ ഗൈസ്. ഇതാരാണ്? ഗ്രീസ്മാൻ അല്ല, പിന്നെ ഇതാര്? ഹെർണാണ്ടസ് ആണ് ഗൈസ്. കഴിഞ്ഞ ഇയറിൽ നമുക്ക് ബ്ലാക്ക് ആയിരുന്നു, ഈ ഇയർ ഗോൾഡായി. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി 200 കോയിനുള്ളൂ. നമ്മൾ 2 ഡ്രോയിങ് കൂടി ചെയ്യാൻ പോവുക. ഇംഗ്ലണ്ട് ചെയ്യുകയാണ്. ഇംഗ്ലണ്ട് ചെയ്തു. ആരാണ്? സാൻജോ, അർണോൾഡ്. നോ, ആരാണ്? കറുത്ത കാലം. സ്റ്റെർലിംഗ് ആണ് ഗൈസ്. ഊനോ സ്റ്റെർലിംഗ് നമ്മൾ ഓൾറെഡി ഫ്യൂച്ചർ ഉള്ളതാണ്. സിറ്റി വന്നപ്പോൾ നമുക്ക് സ്റ്റെർലിംഗ് ഫ്യൂച്ചർ കിട്ടി. ഗൈസ് സ്റ്റെർലിംഗ് ആണ്. സാരല്ല, കൊനമിയുടെ വിധി അല്ല, എൻ്റെ വിധി. അടുത്തത് നമ്മൾ ഫ്രാൻസ് ആണ്. ഇതിൽ എന്തായാലും എംബാപ്പിനെ കിട്ടും ഗൈസ്, ഷുവറാണ്. എംബാപ്പയാണ് ഗൈസ്. എംബാപ്പെ. ആ മോനെ, ഇങ്ങോട്ട് പോര്. അല്ല ഗൈസ്, എടുത്തോളം കളി. ഓ, ജിറൂഡാണ് ഗൈസ്. ലെഫ്റ്റ് ഫുട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി എംബാപ്പെ അല്ല. ഗൈസ് നമ്മളെ കോയിനൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മൾ മാച്ച് ഡേ തീർത്തിട്ട് വരാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മാച്ച് ഡേ ഒക്കെ തീർത്ത് സെറ്റായി വന്നിട്ടുണ്ട്. 400 കോയിൻസ് ഉണ്ട്. അപ്പോൾ 4 നാഷണൽ ടീം പാക്കും ഓരോന്ന് വീതം കൂടി ചെയ്യാം എന്ന് വിചാരിക്കണേ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബെൽജിയം ചെയ്യാം. നമുക്ക് വേണ്ടത് ഒരേ ഒരുത്തൻ, അതും കെവിൻ ഡിബ്രൂയിനെ. ഇങ്ങ് പോരും മോനെ ഡിബ്രൂയിനെ, എനിക്കുള്ളതാ. ഇത് ഡിബ്രൂയിനാണ് ഗൈസ്.
അല്ല ഗൈസ്, മോജി വീണ്ടും കൊനാമി മുട്ടൻ തേപ്പാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതാരാണ്? ഓ വിറ്റ്സൽ ഗൈസ്, വിറ്റ്സൽ. എന്തിനാണ് ഇവനെ? കേറക്കത്തുമില്ല. അടുത്തത് നമ്മളെ ഇംഗ്ലണ്ടാണ് ഗൈസ് ചെയ്യുന്നത്. ഫോട്ടോ എടുത്ത നാഷണൽ ടീം സെലക്ഷൻ ഇംഗ്ലണ്ട്. വി ഹാഡ് അർണോൾഡ് ഓർ സാൻജോ ഓർ ഹാരി കെയ്ൻ. ഇത് 3 പേരിൽ ഒരാൾ തന്നെ. ഓ ഇതാരാണ് ഗൈസ്? ഓ നോ, സ്റ്റെർലിംഗ് അഗൈൻ ഗൈസ്. സ്റ്റെർലിംഗ് ആണ്. മുഖം കണ്ടറിയാം. മുഖം കറക്റ്റ് സ്റ്റെർലിംഗ് ആണ്. ഫേസ് സ്റ്റെർലിംഗ്. 3 ഫ്യൂച്ചർ സ്റ്റെർലിംഗ് ആയി ഗൈസ്. മോനെ പൊളി പൊളി. കൊനാമി മുട്ടൻ തേപ്പ് തന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അടുത്ത റൊണാൾഡോക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഫെലിക്സ്. അടുത്ത താണ്ഡവ മോനെ ക്രിസ്ത്യാനോ തന്നെ. ഇത് ക്രിസ്ത്യാനോ നോ അല്ല ഗൈസ്, ക്രിസ്ത്യാനോ അല്ല, പെപ്പെ ഗൈസ്. പെപ്പെ. എന്ത് സ്വഭാവമാണ് കൊനാമി ഇത്. ഇനി വെറും 170 കോയിൻ, ഒറ്റ ഡ്രോക്കുള്ള കോയിനുള്ളൂ ഗൈസ്. എന്തിലെങ്കിലും എംബാപ്പെ ഗൈസ്. എംബാപ്പെ ഗൈസ് നോക്കിക്കോളൂ. ഷുവറായിട്ട് ഇത് എംബാപ്പയാണ് ഗൈസ്. ഒന്ന് ഒരു പ്ലെയറെങ്കിലും നല്ല തരും. അത് ഗൈസ് ലെഫ്റ്റ് ഫൂട്ടർ ഗൈസ്. ലെഫ്റ്റ് ഫൂട്ടർ. ഫ്രാൻസ് മൊത്തം ലെഫ്റ്റ് ഫൂട്ടറാണ് ഗൈസ് തരുന്നത്. ഗ്രീസ്മാൻ. അറ്റോൻ ഗ്രീസ്മാൻ. നമുക്ക് തന്നതിൽ ഏറ്റവും അടിപൊളിയാണ് ഗ്രീസ്മാൻ. അപ്പോൾ ഗൈസ് നമ്മളെ ബോക്സ് റോഡ് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.